സ്ഥിരമായുള്ള ചുമ മാറാൻ ശ്രദ്ധിക്കാം ചില കാര്യങ്ങൾ. പൊടിപടലങ്ങൾ തുടർച്ചയായി നിൽക്കുന്നതും കാലാവസ്ഥയിലെ മാറ്റങ്ങളും തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ടും പുകവലി മൂലവുമെല്ലാം ചുമ അനുഭവപ്പെടാം. ചുമ വഷളായി തുടങ്ങുമ്പോൾ മാത്രമാണ് ഇതിലുള്ള ചികിത്സ. ചുമ എന്നത് ശരീരത്തിന്റെ പലരും തേടുന്ന സ്വതസിദ്ധമായ ഒരു പ്രതിഫലനമാണ്. കഫം, അണുക്കൾ അല്ലെങ്കിൽ പൊടി പോലുള്ളവ തൊണ്ടയെയും ശ്വാസനാളത്തെയും പ്രകോപിപ്പിക്കുമ്പോൾ ശരീരം ചുമയിലൂടെ സ്വയമേ പ്രതികരിക്കും. ചുമ തുടക്കത്തിലെ ചികിത്സിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആവശ്യത്തിന് ജലാംശം നിലനിർത്തണം. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് കൊണ്ട് തൊണ്ട വരണ്ടു പോകുന്നത് തടയാൻ സഹായിക്കും. ചെറു ചൂടുള്ള വെള്ളമോ ചായയോ പോലുള്ള ചൂടുള്ള പാനീയങ്ങൾ കുടിക്കാൻ ശ്രദ്ധിക്കുക. കഫം ഇല്ലാതാക്കാൻ ചെറു ചൂടുള്ള ഉപ്പുവെള്ളം ഉപയോഗിച്ച് പതിവായി കവിൾ കൊള്ളുക. പുകയും പൊടിയും ചുമക്കും ജലദോഷത്തിനും കാരണമാകുന്നതാണ്. കഴിയുന്നിടത്തോളം പുകയിൽ നിന്നും പൊടിയിൽ നിന്നും അകന്നു നിൽക്കുക. തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് തൊണ്ടയിൽ അസ്വസ്ഥതയും ചുമയും ഉണ്ടാകാൻ കാരണമായേക്കാം. അതിനാൽ ഭക്ഷണം ചൂടോടെ കഴിക്കുക. വിട്ടുമാറാത്തതോ ശ്വാസതടസ്സമോ കഫക്കെട്ട് അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ കഫം തുടങ്ങിയ മറ്റു ലക്ഷണങ്ങളുമായി വരുന്നതോ ആയ ചുമ കൂടുതൽ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിന്റെ അടയാളമായിരിക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ ഡോക്ടറിന്റെ സഹായം തേടേണ്ടതാണ്.